നമസ്കാരം. അങ്ങനെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ നമ്മുടെ യൂണിയൻ ബജറ്റ് അവതരിപ്പിച്ചു. നമുക്കറിയാം രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ കാർഷിക നിയമത്തിനെതിരെ സമരമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് ബജറ്റ് വന്നത്. സ്വാഭാവികമായിട്ടും അതിനെപ്പറ്റി എന്തെങ്കിലും പരാമർശങ്ങളോ അല്ലെങ്കിൽ കർഷകരുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന കാര്യങ്ങളോ ഉണ്ടോയെന്ന് പൊതുവായി ജനങ്ങൾ നോക്കും. കേന്ദ്രത്തിൻ്റെ മൂന്ന് വിവാദ കാർഷിക നിയമങ്ങൾ നടപ്പിലാക്കിയാൽ കുറഞ്ഞ താങ്ങുവില MSP ഇല്ലാതാകും, APMC വിപണികൾ അടച്ചുപൂട്ടും എന്നിവയാണ് സമരം ചെയ്യുന്ന കർഷക സംഘടനകൾ ഉയർത്തുന്ന രണ്ട് പ്രധാന ആശങ്കകൾ. ഇത് രണ്ടും ഖണ്ഡിക്കുന്ന ശ്രമമാണ് ഈ വർഷത്തെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയിരിക്കുന്നത്. വിവാദ കാർഷിക നിയമങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന സൂചന കൂടിയാണ് ബജറ്റ് പ്രസംഗം. കുറഞ്ഞ താങ്ങുവില നൽകിയുള്ള സർക്കാർ സംവരണം സ്ഥിരതയോടെ കൂടുതൽ വ്യാപകമായും തുടരുമെന്നാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. കർഷക സമരം നടത്തുന്നവരുടെ ഒരു പ്രധാന ആരോപണമായിരുന്നു താങ്ങുവില ഇല്ല, താങ്ങുവില കേന്ദ്രം എടുത്തു കളഞ്ഞെന്നൊക്കെ. അതപ്പോൾ അതൊക്കെ വെറുതെ കള്ളപ്രചരണമാണെന്ന് ആണ് ഇപ്പോൾ ഈ ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കർഷക ക്ഷേമത്തിന് കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസ്താവിച്ച ധനമന്ത്രി കർഷകർക്ക് കൃഷി ചെലവിൻ്റെ 1.5 ഇരട്ടി കുറഞ്ഞ താങ്ങുവിലയായി ഉറപ്പാക്കുമെന്ന് ആവർത്തിച്ചു. 23 വിളകൾക്കാണ് കേന്ദ്രം കുറഞ്ഞ താങ്ങുവില നൽകുന്നത്. ഇതിൽ പ്രധാനമായും സർക്കാർ സംവരണം ഗോതമ്പ്, നെല്ല് എന്നീ വിളകളിലാണ്. 2 UPA സർക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2 നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണകാലത്ത് ഗോതമ്പിനും നെല്ലിനും കർഷകർക്ക് നൽകുന്ന താങ്ങുവിലയുടെ തുകയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായെന്ന് ധനമന്ത്രി ഊന്നിപ്പറയുന്നു. 2 UPA സർക്കാരിൻ്റെ കാലത്ത് ഗോതമ്പ് സംഭരണത്തിന് 33,874 കോടി രൂപ നൽകിയപ്പോൾ ഈ സർക്കാരിൻ്റെ കാലത്ത് 2019-2020 62,802 കോടി രൂപയും 2020-2021 75,060 കോടി രൂപയും നൽകി. ഈ സാമ്പത്തിക വർഷം 43.36 ലക്ഷം ഗോതമ്പ് കർഷകർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിച്ചത്. നെല്ല് സംഭരണത്തിന് 2013-14 കർഷകർക്ക് 63,928 കോടി രൂപയാണ് നൽകിയതെങ്കിൽ 2019-20 അത് 141,930 കോടി രൂപയായി ഉയർന്നു. 2020-21 അത് 172,752 കോടിയാവും. ഇതിൻ്റെ പ്രയോജനം 2019-20 1.24 കോടി കർഷകർക്കാണ് ലഭിച്ചതെങ്കിൽ 2019-2020 അത് 1.54 കോടിയായി ഉയർന്നു. പയറുവർഗ്ഗങ്ങളുടെ സംഭരണത്തിൽ 2013-2014 കർഷകർക്ക് നൽകിയ താങ്ങുവില 236 കോടി രൂപ മാത്രമായിരുന്നു. 2020-21 അത് 10,530 കോടിയായി കുതിച്ചുയർന്നു. 40 ഇരട്ടിയാണ് വർധന. ഇതൊക്കെയാണ് സത്യം എന്നിരിക്കെ ചെയ്താണ് കർഷക സമരം എന്ന പേരിൽ ചില യഥാർത്ഥത്തിലുള്ള ചില നിഷ്കളങ്ക കർഷകരെയൊക്കെ ഇവർക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റി. എന്താ പറയുക, മണ്ടികളൊക്കെ നിർത്തലാക്കി, അതേപോലെ താങ്ങുവിലയൊന്നും കൊടുക്കുന്നില്ല, താങ്ങുവിലയൊക്കെ സർക്കാർ എടുത്തു കളഞ്ഞു എന്നൊക്കെ കള്ളപ്രചരണം നടത്തിയാണ് കുറേ ഇതൊന്നും ഇതിനെപ്പറ്റിയൊന്നും വലിയ അറിവില്ലാത്ത കർഷകരെയൊക്കെ ഇവരുടെ കൂട്ടത്തിലേക്ക് ചേർക്കാൻ ഇവർക്ക് സാധിച്ചത്. എന്തായാലും നിർമ്മല സീതാരാമൻ്റെ ഈ ബജറ്റ് പ്രഖ്യാപനത്തോടു കൂടി അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. സർക്കാർ താങ്ങുവില എടുത്ത് കളഞ്ഞിട്ടില്ല, മണ്ഡി സിസ്റ്റങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു. മണ്ഡി സിസ്റ്റങ്ങൾ അതിനെ കൂടുതൽ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അതിനുള്ള വിഹിതം കൂടി ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരുത്തി കർഷകർക്ക് 2013-14 90 കോടി രൂപ മാത്രം നൽകിയപ്പോൾ 2020-21 25,974 കോടി രൂപ നൽകും. APMC വിപണികൾ നിർത്തലാക്കിയല്ല, ശക്തിപ്പെടുത്തുകയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. കാർഷിക വായ്പ നൽകുന്നതിനുള്ള ലക്ഷ്യം 2020-21 15 ലക്ഷം കോടി രൂപയിൽ നിന്നും 2021-22 16.50 ലക്ഷം കോടി രൂപയായി ഉയർത്തും. മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, മത്സ്യം വളർത്തൽ എന്നീ മേഖലകളിലെ കർഷകർക്കും വായ്പ ഉറപ്പാക്കും. ഗ്രാമീണ അടിസ്ഥാന വികസന ഫണ്ട് 30,000 കോടി രൂപയിൽ നിന്നും 40,000 കോടി രൂപയായി ഉയർത്തും. നബാർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള സൂക്ഷ്മ ജലസേചന ഫണ്ടിൻ്റെ നിധി നിലവിലുള്ളതിൻ്റെ ഇരട്ടിയാക്കി 10,000 കോടി രൂപയായി ഉയർത്തും. അങ്ങനെ ബജറ്റിൽ കർഷകർക്ക് വേണ്ടിയിട്ട്, രാജ്യത്തെ കർഷകർക്ക് വേണ്ടിയിട്ട് നിരവധി അനവധി പദ്ധതികളാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം 2014 ശേഷം മോദി സർക്കാർ, അതായത് BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയതിനു ശേഷം അവർ ഇതേപോലെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അന്ന് അവരുടെ പ്രതിപക്ഷവും മറ്റു എതിരാളികളൊക്കെ ഇതൊക്കെ വെറും പ്രഖ്യാപനങ്ങൾ മാത്രമായിരിക്കുമെന്ന് പരിഹസിച്ചിരുന്നു. പക്ഷേ കാലക്രമത്തിൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് അത് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായി. അവർ പ്രഖ്യാപിച്ചതൊക്കെ അവർ
പ്രഖ്യാപിച്ച പദ്ധതികളൊക്കെ അവർ അതിന്റെ വിജയത്തിൽ എത്തിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ചില പദ്ധതികളൊക്കെ നമുക്ക് ഉദാഹരണമായിട്ട് എടുത്തു പറയാനുണ്ട് സ്വച്ഛ ഭാരതം ഈ ശുചിമുറിയും വീടുകൾ അതായത് പിഎംവൈയിലുള്ള വീടുകൾ അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ അവർ പ്രഖ്യാപിച്ചു അത് വിജയകരമായിട്ട് തന്നെ നടപ്പിലാക്കി അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ബജറ്റിലെ പ്രഖ്യാപനം ഇത് തിരിച്ചൊന്നും പറയാനില്ലാത്തവർ അല്ലെങ്കിൽ അതിന് കുറ്റമൊന്നും പറയാനില്ലാത്തവർ പറയുന്ന ഒരു കാര്യം ഇതൊക്കെ പ്രഖ്യാപനമല്ലേ ഇതിന് എവിടെ നിന്ന് കാശ് കിട്ടും എന്നൊക്കെയാണ് അവരൊക്കെ ചോദിക്കുന്നത് അതായത് അവർക്ക് തിരിച്ചൊന്നും നെഗറ്റീവായിട്ടൊന്നും പറയാനില്ലാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പിലാക്കി വിജയിപ്പിച്ച് കാണിച്ച ഒരു സർക്കാരാണ് ഇപ്പോൾ കേന്ദ്രത്തിലുള്ളത് എന്ന് അവർ മനസ്സിലാക്കിയാൽ നല്ലത് പൊതുവേ രാജ്യത്ത് വളരെയേറെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം നമ്മൾ വാർത്തയിൽ കാണുന്ന പോലെ ഓഹരി വിപണികളൊക്കെ കുതിച്ചുയർന്നു സാധാരണക്കാർക്കും ഇടനിലക്കാർക്കും ഒക്കെ ഏവർക്കും സന്തോഷകരമായിട്ടുള്ളൊരു ബജറ്റ് തന്നെയാണ് ഇവിടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വർണമൊക്കെ വിനിമയം നടത്തുന്ന ഒരു ജനതയാണുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം സ്വർണത്തിൻ്റെയും വെള്ളിയുടെയൊക്കെ വില കുറയുന്നു അത് അവരെ സംബന്ധിച്ച് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് പൊതുവേ മൊബൈൽ ഫോൺ അതേപോലുള്ള ചില സാധനങ്ങൾക്ക് വില അല്പം കൂടും എന്നതൊഴിച്ചാൽ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വില വർധന ഒന്നും ഈ ബജറ്റിൽ പറഞ്ഞിട്ടില്ല എന്ന് കാണാം പൊതുവെ ഒരു സന്തോഷകരമായിട്ടുള്ള ബജറ്റ് തന്നെയാണ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ പോകട്ടെ ഇപ്പോഴും ഇനിയും കർഷക നിയമത്തെപ്പറ്റി എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ആരുടെയെങ്കിലുമൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ ഈ ബജറ്റിലെ നിർമ്മലാ സീതാരാമൻ്റെ പ്രസംഗവും അതിൽ അവർ ഊന്നി ഊന്നി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളും അതിൽ മണ്ഡി സിസ്റ്റമൊന്നും നിർത്തത്തില്ലെന്നും അതേപോലെ തന്നെ താങ്ങുവില ഉറപ്പാക്കുന്ന കാര്യങ്ങളും അതിനു വേണ്ടിയിട്ട് അവർ വിനിയോഗിച്ചിരിക്കുന്ന പണവും അല്ലെങ്കിൽ ഇനി പുതിയതായിട്ടുള്ള പദ്ധതികളുമൊക്കെ നിങ്ങൾ വീണ്ടും അത് സാഗതമൊന്ന് ശ്രദ്ധിക്കുക അത്തരം സംശയങ്ങളൊക്കെ ദൂരീകരിക്കുക രാജ്യം മുന്നോട്ട് പോകേണ്ടത് എല്ലാവരുടെയും ആവശ്യം തന്നെയാണ് അനാവശ്യ സമരങ്ങളും മറ്റുമൊക്കെ നിർത്തി എല്ലാവരും ഒത്തൊരുമയോടെ പോകാൻ തന്നെ ശ്രമിക്കുക വെബ്ഡെക്സ് തത്വമേ ന്യൂസ്